ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും. ഷെയിൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഡെസേർട്ട് റെസിപ്പീസ് ആയിട്ടാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് 2 മാംഗോസിൽ നിന്ന് ഒരു മാംഗോ എടുത്ത് മിക്സിയിലിട്ടടിച്ച് പൾപ്പാക്കിയെടുക്കാം. ഞാനൊരു വലിയ മാംഗോ ആണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കപ്പോളം കിട്ടിയിട്ടുണ്ട്. തലേ ദിവസം കുതിർത്തി വെച്ചിരിക്കുന്ന റൈസ് മിക്സിയിലിട്ട് 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്ക് തരിതരിയായി അരച്ചെടുക്കാം. ആദ്യമായി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. മേലെ പാട കെട്ടാതെ നോക്കണം. പാലൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ റൈസ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നീട് അതിലേക്ക് ഷുഗർ ആഡ് ചെയ്യണം. ഷുഗർ ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഫുള്ളും വേണ്ടി വന്നില്ല. ഞാനെടുത്ത മാങ്ങക്ക് നല്ല മധുരമുള്ളത് കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാങ്ങ എടുക്കുമ്പോൾ മധുരം നോക്കിയിടണം. കാരണം ചില മാങ്ങക്ക് നല്ല മധുരം ഉണ്ടാവും, ചിലതിന് കുറവായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിയൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരു പിഞ്ച് സാൾട്ട് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് മാംഗോ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം. മാംഗോ പൾപ്പ് ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം ഒന്ന് ലോ ആക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം മാംഗോ പൾപ്പും ഈ ബാറ്ററും കൂടി നന്നായി യോജിപ്പിച്ചെടുക്കണം. നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലാണ് ഇളക്കേണ്ടത്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ കളർ മാറുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഫിർണിയുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഒന്നുകൂടി നന്നായി കട്ട പിടിക്കാതിരിക്കാൻ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്കിത് ഒരു ബൗളിലേക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോസും നട്ട്സും കൂടിയിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ടേസ്റ്റിയായ മാംഗോ ഫ്രീനി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത റെസിപ്പീസ് ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.